കവികളെ ഗാന്ധിക്ക് ഇഷ്ടമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ആശയപരമായി ടാഗോറുമായി ഒരുപാട് തർക്കങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും കവി എന്ന നിലയിലുള്ള ടാഗോറിന്റെ മഹത്വത്തെ പറ്റി ഗാന്ധിക്ക് ഒരിക്കൽ പോലും സംശയം ഉണ്ടായിട്ടില്ല. എന്ന് തന്നെയാൽ അദ്ദേഹത്തിന് പ്രത്യേകം പ്രിയമായിരുന്ന കവിതകളിൽ ഒന്ന് ടാഗോറിൻ്റെതായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. അകലേർച്ചലോ, ഒറ്റയ്ക്ക് പോവുക, ഏത് അവസ്ഥയിലും ഏത് ദുരവസ്ഥയിലും എല്ലാവരും നിങ്ങളെ ഉപേക്ഷിച്ചാൽ പോലും നിങ്ങളുടെ വഴി സത്യത്തിന്റെയും അഹിംസയുടെയും ധർമ്മത്തിന്റെയും ആണെങ്കിൽ ഒറ്റയ്ക്ക് പോവുക എന്ന അർത്ഥത്തിലാണ് അകലേർച്ചലോ എന്ന ഒറ്റയ്ക്ക് പോവുക എന്ന ടാഗോറിന്റെ വരി അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് തന്റെ പ്രഭാഷണങ്ങളിലും തന്റെ ഡയറികളിലും ഒക്കെ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. എല്ലാ ശ്രോതാക്കൾക്കും ഹാർദ്ദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ രാജ്യം ആത്മവിശ്വാസത്താൽ തുളുമ്പുകയാണ്. കഠിന പ്രയത്നത്തിലൂടെ നാം നേടിയ സ്വാതന്ത്ര്യം ഏറെ പ്രസരിപ്പോടെയും ഉന്മേഷത്തോടെയുമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഈ മഹനീയ അവസരത്തിൽ ഏവർക്കും ഞാൻ ശുഭാശംസകൾ നേരുന്നു. 3 ദശാബ്ദങ്ങളോളം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പ്രയത്നിച്ച ഋഷിതുല്യനായ രാഷ്ട്രപിതാവിന്റെ ഓർമ്മകൾക്കായുള്ള അവസരം കൂടിയാണ് ഓരോ സ്വാതന്ത്ര്യദിനവും. അദ്ദേഹത്തിന്റെ ഓരോ പോരാട്ടങ്ങളും അഹിംസയിൽ അധിഷ്ഠിതമായിരുന്നു. സത്യാഗ്രഹ സമരമുറയുടെ പ്രയോക്താവായ ഗാന്ധിജിയിൽ ഇന്ത്യ പുതിയ നേതാവിനെ കണ്ടെത്തി. ഇന്ത്യൻ സമൂഹത്തിലെ എല്ലാ ജനങ്ങളും സ്വാതന്ത്ര്യം എന്നൊരൊറ്റ ലക്ഷ്യത്തിനായി അണിനിരന്ന കാഴ്ചയായിരുന്നു പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞത്. സാമുദായിക സൗഹാർദ്ദത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ഗാന്ധിജിയും അദ്ദേഹത്തിന്റെ ആദർശങ്ങളും ഇന്നും ലോകത്തിന് വഴിയും വെളിച്ചവുമാണ്. ഗാന്ധിജിയുടെ ജീവിതം കൂടുതൽ അറിയുവാനായി നമ്മുടെ വിദ്യാലയത്തിൽ June 19 മുതൽ October 2 വരെ നീണ്ടു നിൽക്കുന്ന ഒരു പുസ്തകത്തിന്റെ മാന്ത്രിക സ്വാധീനം ഒരു വിദ്യാലയം ഗാന്ധിജിയുടെ ആത്മകഥ വായിക്കുന്നു എന്ന പരിപാടിയിലൂടെ കഴിയുന്നുണ്ട്. ഏറെ ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് വിജയകരമായി മുന്നേറുന്ന ഈ പരിപാടിയിൽ അടുത്തതായി ഗാന്ധിജിയുടെ ആത്മകഥയിലെ 4-ാം ഭാഗത്തെ 8-ാം അധ്യായം അവതരിപ്പിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ മിനി ടീച്ചറാണ്. നമ്മുടെ ആത്മകഥായാത്രയിലേക്ക് ശ്രീമതി മിനി ടീച്ചറെയും ഒപ്പം എല്ലാ ശ്രോതാക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. മഹാത്മജിയുടെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ, ഭാഗം 4 അധ്യായം 8, ഒരു മുന്നറിയിപ്പ്. അടുത്ത അധ്യായം വരെ വിഷയത്തിൽ നിന്നുള്ള വ്യതിചലനം തുടരേണ്ടി വരുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. മണ്ണ് ചികിത്സയിലുള്ള പരീക്ഷണങ്ങളോടൊപ്പം ഭക്ഷണകാര്യത്തിലുള്ള പരീക്ഷണങ്ങളും ഞാൻ നടത്തിയിരുന്നു. അതേപ്പറ്റി പിന്നീട് പറയാൻ അവസരം കിട്ടുമെങ്കിലും ചില നിരീക്ഷണങ്ങൾ ഇവിടെ നടത്തുന്നത് അസ്ഥാനത്താവുകയില്ല. ഭക്ഷണ പരീക്ഷണങ്ങളുടെ വിസ്തരിച്ച വിവരണം ഇപ്പോഴോ ഇതിനുശേഷമോ ഞാൻ നൽകുന്നതല്ല. കാരണം അതേപ്പറ്റി ഗുജറാത്തിയിൽ ഞാൻ കുറേ ലേഖനങ്ങൾ എഴുതി ഏതാനും വർഷം മുമ്പ് ഇന്ത്യൻ ഒപ്പീനിയനിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അവ പിന്നീടൊരു പുസ്തകമായും പ്രസിദ്ധീകരിച്ചു. അത് ഇംഗ്ലീഷിൽ ആരോഗ്യ സഹായി, എ ഗൈഡ് ടു ഹെൽത്ത് എന്ന പേരിൽ പ്രശസ്തി ആർജിച്ചിട്ടുണ്ട്. എൻ്റെ ചെറിയ പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ കിഴക്കും പടിഞ്ഞാറും ഒരുപോലെ ഏറ്റവും അധികം വായിക്കപ്പെടുന്ന പുസ്തകം അതാണ്. എനിക്കതിൻ്റെ രഹസ്യം ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യൻ ഒപ്പീനിയൻ്റെ വായനക്കാർക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയാണ് ഞാൻ അത് എഴുതിയത്. എന്നാൽ ഇന്ത്യൻ ഒപ്പീനിയൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത കിഴക്കും പടിഞ്ഞാറുമുള്ള അനവധി ആളുകളുടെ ജീവിതത്തെ ആ ചെറു പുസ്തകം ആഴത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്തെന്നാൽ ആ വിഷയത്തെപ്പറ്റി അവർ എനിക്ക് എഴുത്തുകൾ അയക്കുമായിരുന്നു. അതുകൊണ്ട് ആ ചെറു പുസ്തകത്തെപ്പറ്റി ഇവിടെ കുറച്ച് പറയേണ്ടത് ആവശ്യമായി തോന്നുന്നു. അതിൽ അവതരിപ്പിച്ചിരിക്കുന്ന വീക്ഷണഗതിക്ക് മാറ്റം വരുത്തേണ്ടതായ കാരണമൊന്നും കാണുന്നില്ലെങ്കിലും എൻ്റെ യഥാർത്ഥ അനുഷ്ഠാനത്തിൽ അടിസ്ഥാനപരമായ ചില മാറ്റങ്ങൾ ഞാൻ വരുത്തിയിട്ടുണ്ട്. അത് ആ പുസ്തകത്തിൻ്റെ വായനക്കാർക്ക് അറിയില്ല. അതിനാൽ അവയെപ്പറ്റി അവരെ അറിയിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ മറ്റെല്ലാ രചനകളും പോലെ ആ ചെറു പുസ്തകവും എഴുതപ്പെട്ടത് ഒരു ആത്മീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും എപ്പോഴും പ്രചോദിപ്പിച്ചിട്ടുള്ളത് ആത്മീയ ലക്ഷ്യമാണ്. എന്നിരിക്കെ ആ പുസ്തകത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള സിദ്ധാന്തങ്ങൾ ചിലതു പ്രാവർത്തികമാക്കാൻ എനിക്കിപ്പോൾ കഴിയുന്നില്ല എന്നത് അഗാധമായ ദുഃഖം ഉണ്ടാക്കുന്ന കാര്യമാണ്.
കുട്ടിയായിരിക്കുമ്പോൾ അമ്മയുടെ പാല് കുടിക്കുന്നതിനപ്പുറം മനുഷ്യന് പാല് കഴിക്കേണ്ട യാതൊരു ആവശ്യവുമില്ലെന്ന ഉറച്ച വിശ്വാസമാണ് എൻ്റേത്. മനുഷ്യൻ്റെ ഭക്ഷണം തനിയെ പാകം വന്ന പഴങ്ങളും അണ്ടിപ്പരിപ്പും കൊണ്ട് അവസാനിക്കണം. മുന്തിരി തുടങ്ങിയ പഴങ്ങളിൽ നിന്നും ബദാം മുതലായ അണ്ടിപ്പരിപ്പുകളിൽ നിന്നും ഞരമ്പുകൾക്കും ധാതുക്കൾക്കും മറ്റും ആവശ്യമായ പോഷകാംശം അവന് കിട്ടും. അത്തരം ഭക്ഷണം കൊണ്ട് ജീവിക്കുന്നയാൾക്ക് വിഷയാസക്തിയും മറ്റു വികാരങ്ങളും നിയന്ത്രിക്കാൻ എളുപ്പമാണ്. ഒരാൾ എന്തു തിന്നുന്നുവോ അതായി തീരുന്നു എന്ന ഇന്ത്യൻ ചൊല്ലിൽ വളരെ വാസ്തവമുണ്ടെന്ന് ഞാനും എൻ്റെ സഹപ്രവർത്തകരും അനുഭവം കൊണ്ട് മനസ്സിലാക്കി. ഈ ആശയങ്ങൾ ആ പുസ്തകത്തിൽ വിസ്തരിച്ചു പ്രതിപാദിച്ചിട്ടുണ്ട്. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ത്യയിലെ എൻ്റെ പ്രായോഗിക ജീവിതത്തിൽ ഈ സിദ്ധാന്തങ്ങൾ ചിലതു തള്ളിക്കളയേണ്ടി വന്നു പോയിട്ടുണ്ട്. ഹേറ ജില്ലയിൽ യുദ്ധകാലത്ത് ആളുകളെ പട്ടാളത്തിൽ ചേർക്കാനുള്ള പരിശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ഭക്ഷണത്തിൽ വരുത്തിയൊരു പിശക് എന്നെ വീഴ്ത്തുകയും മരണത്തിൻ്റെ വാതിൽക്കൽ എത്തിക്കുകയും ചെയ്തു. തകർന്നുപോയ എൻ്റെ ആരോഗ്യം പാലിൻ്റെ സഹായം കൂടാതെ വീണ്ടെടുക്കാൻ ഞാൻ നടത്തിയ ശ്രമം വിജയിച്ചില്ല. പാലിനു പകരം നിൽക്കുന്ന എന്തെങ്കിലും പറഞ്ഞു തരാൻ എനിക്കറിയാവുന്ന ഡോക്ടർമാരെയും വൈദ്യന്മാരെയും ശാസ്ത്രജ്ഞന്മാരെയും ഞാൻ സമീപിച്ചു. ചിലർ ചെറുപയറു വെള്ളവും ചിലർ ഇരിപ്പ എണ്ണയും ചിലർ ബദാം പാലും നിർദ്ദേശിച്ചു. അവ പരീക്ഷിച്ചു ഞാൻ എൻ്റെ ദേഹം ക്ഷീണിപ്പിച്ചു. അവയൊന്നും രോഗശയ്യ വിടാൻ എന്നെ സഹായിച്ചില്ല. ഭക്ഷണത്തെ സംബന്ധിക്കുന്ന മതപരമായ നിഷ്ഠകൾക്ക് വൈദ്യശാസ്ത്രത്തിൽ സ്ഥാനമില്ലെന്ന് കാണിക്കാൻ വൈദ്യന്മാർ ചരകൻ്റെ ചില ശ്ലോകങ്ങൾ എന്നെ വായിച്ചു കേൾപ്പിച്ചു. അതിൽ നിന്നും അവർ പാല് കൂടാതെ ജീവിക്കാൻ എന്നെ സഹായിക്കുകയില്ലെന്ന് വ്യക്തമായി. എന്നു മാത്രമല്ല ബീഫ് ടീയും ഗോമാംസരസം ബ്രാൻഡിയും കഴിക്കാൻ മടി കൂടാതെ നിർദ്ദേശിക്കുന്നവർ പാലില്ലാത്ത ഭക്ഷണക്രമം നിലനിർത്താൻ എന്നെ സഹായിക്കുന്നതെങ്ങനെ? പശുവിൻ്റെയോ എരുമയുടെയോ പാല് പ്രതിജ്ഞാബദ്ധനായ ഞാൻ കഴിക്കുകയില്ല. ആ പ്രതിജ്ഞ എല്ലാ പാലും ഉപേക്ഷിക്കുന്നതിനായിരുന്നു. എന്നാൽ പ്രതിജ്ഞയെടുക്കുന്ന സമയത്ത് ഗോമാതാവിൻ്റെയും മഹിഷി മാതാവിൻ്റെയും പാല് മാത്രമേ എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. അതിനാലും എനിക്ക് ജീവിക്കേണ്ടിയിരുന്നതിനാലും പ്രതിജ്ഞയുടെ അക്ഷരാർത്ഥത്തിൽ ഊന്നിക്കൊണ്ട് ആടിൻ്റെ പാല് കഴിക്കാൻ തീരുമാനിച്ചു. ആട്ടിൻപാല് കഴിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ പ്രതിജ്ഞയുടെ ചൈതന്യം നഷ്ടപ്പെട്ടതായി എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ റൗലത്ത് ആക്ടിന് എതിരായി ഒരു പ്രക്ഷോഭം നയിക്കുക എന്ന ആശയം എന്നെ ആവേശിച്ചിരുന്നു. അതോടൊപ്പം ജീവിക്കാനുള്ള മോഹവും വളർന്നു. തത്ഫലമായി എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണങ്ങളിലൊന്ന് അങ്ങനെ അവസാനിച്ചു. ആത്മാവ് ഒന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാത്തതിനാൽ ഒരാൾ തിന്നുകയോ കുടിക്കുകയോ ചെയ്യുന്നതുമായി ആത്മാവിന് യാതൊരുവിധ ബന്ധവും ഇല്ലെന്ന് വാദിക്കപ്പെടുന്നതായി എനിക്കറിയാം. നിങ്ങൾ പുറത്തുനിന്ന് അകത്തേക്കെടുക്കുന്നതല്ല, മറിച്ച് അകത്തുനിന്ന് പുറത്ത് പ്രകടിപ്പിക്കുന്നതാണ് പ്രധാനം എന്നും വാദിക്കപ്പെടുന്നു. ഈ വാദത്തിന് കുറേ ബലമുണ്ടെന്നതും നിസ്സംശയമാണ്. എന്നാൽ ഈ യുക്തിയെ പരിശോധിക്കുന്നതിനു പകരം ഈശ്വര ഭയത്തിൽ വളരാൻ ശ്രമിക്കുന്ന, ഈശ്വരനെ തേടുന്ന ഒരാൾ, അദ്ദേഹത്തെ മുഖത്തോടു മുഖം കാണാൻ ആഗ്രഹിക്കുന്നവൻ, വിചാരത്തെയും വാക്കിനെയും നിയന്ത്രിക്കുന്നതുപോലെ ഭക്ഷണത്തെയും അതിൻ്റെ അളവിലും ഗുണത്തിലും നിയന്ത്രിച്ചേ തീരൂ എന്ന എൻ്റെ ഉറച്ച വിശ്വാസം പ്രഖ്യാപിക്കുകയും മാത്രം ചെയ്ത് തൃപ്തിപ്പെടാം. എന്തായാലും എനിക്ക് പാലിക്കാൻ സാധിക്കാതെ വന്ന ഒരു സിദ്ധാന്തമാകയാൽ ഞാൻ ആ വിവരം നൽകുക മാത്രമല്ല, അത് സ്വീകരിക്കുന്ന കാര്യത്തിൽ ഗൗരവമുള്ള ഒരു മുന്നറിയിപ്പ് തരികയുമാണ്. എൻ്റെ ഈ സിദ്ധാന്തത്തെ ആധാരമാക്കി പാല് ഉപേക്ഷിക്കുന്നവർ ഈ പരീക്ഷണത്തിൽ ഉറച്ചു നിൽക്കുന്നത് എല്ലാ തരത്തിലും അത് അവർക്ക് ഗുണകരമാണെന്ന് കണ്ടാലോ, അതല്ലെങ്കിൽ അനുഭവസമ്പന്നനായ ഒരു ഡോക്ടറുടെ ഉപദേശം അനുസരിച്ചോ മാത്രമായിരിക്കണം എന്ന് ഞാൻ നിർബന്ധപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. ദഹനശക്തി തീരെ കുറഞ്ഞവർക്കും രോഗികൾക്കും പാലിന് തുല്യം പോഷകാംശമുള്ളതും എളുപ്പം ദഹിക്കുന്നതുമായ മറ്റൊരു ഭക്ഷണം ഇല്ലെന്നാണ് നാളിതുവരെയുള്ള എൻ്റെ അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഈ അധ്യായം വായിക്കാൻ ഇടയാകുന്ന, ഈ വിഷയത്തിൽ പരിചയം നേടിയ ആരെങ്കിലും അനുഭവം കൊണ്ട് വായിച്ചറിവ് കൊണ്ടല്ല, പാലിനു പകരം നിൽക്കുന്നതും അതുപോലെ പോഷണം നൽകുന്നതും ദഹിക്കുന്നതുമായ ഒരു സസ്യഭക്ഷണത്തെപ്പറ്റി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ
അത് എന്നെ അറിയിച്ചാൽ ഞാൻ വളരെ നന്ദിയുള്ളവനായിരിക്കും.